64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം പൂരം കൊടിയേറി മക്കളെ. പൂരങ്ങളുടെ പൂരമാണ് തൃശ്ശൂർ പൂരം. അതെ, തൃശ്ശൂരിൽ കലയുടെ പൂരത്തിനും കൊടിയേറി. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. അതെ, തൃശ്ശൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരികോത്സവമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ഇത്തവണ 64ാമത് സംസ്ഥാന കലോത്സവമാണ് നടക്കുന്നത്. ഇനി 5 നാൾ താളമേളങ്ങളുടെ നടന സർഗപ്രതിഭകളുടെ സംഗമ ഭൂമികയാണ് തൃശ്ശൂർ. ജനുവരി 14 മുതൽ 15 വരെ ഉള്ള ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 25 വേദികളിലായി 249 ഇനങ്ങളിൽ 15,000-ഓളം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്.